എല്ലാവർക്കും സുഖം തന്നെയല്ലേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കപ്പ ബിരിയാണി റെസിപ്പിയുമായിട്ടാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ബോൺലെസ് പീസ് ആണ്. നിങ്ങൾ ബോൺ പീസ് എടുത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. അതാണ് ശരിയായ ആ കപ്പ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് പറയുന്നത് ആ ഒരു ബോൺ പീസ് ആണ്. എനിക്കിവിടെ ബോൺ പീസ് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ബോൺലെസ് പീസിനെ കൊണ്ടാണ് ആക്കിയത്. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ വിലപ്പെട്ട കമന്റ് ഇടാൻ മറക്കരുത്. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് കപ്പ. ഞാനത് ചെറുത് കുഞ്ഞു കുഞ്ഞായി മുറിച്ചു വെച്ചതാണ്, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ബീഫ്, പിന്നെ ആവശ്യമായിട്ടുള്ള ഉള്ളി, പിന്നെ ജിഞ്ചർ ഗാർലിക് ചില്ലിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ആവശ്യം മസാലക്കായിട്ട് ആവശ്യമായിട്ടുള്ളത് കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, ഗരം മസാല, ചില്ലി പൗഡർ, പിന്നെ പെരിഞ്ചീരകം പൊടിച്ചു വെച്ചതാണ്. വറുത്ത് പൊടിച്ചല്ല, സാധാരണ പച്ചക്ക് പൊടിച്ചു വെച്ചതാണ്. പിന്നെ പെപ്പർ പൗഡർ, കറിവേപ്പില. ഉണ്ടാക്കുന്ന രീതി നമുക്ക് വീഡിയോയിലൂടെ കാണാം. ആദ്യമായിട്ട് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഞാൻ കപ്പ കുക്കറിലാണ് വേവിക്കുന്നത്. നമ്മൾ സാധാരണ പാത്രത്തിലാണ് വേവിക്കുന്നതെങ്കിൽ ആദ്യം ഉപ്പിടാതെ വേവിക്കുക. പിന്നെ കുറച്ച് തിളച്ചതിനുള്ള ശേഷം കപ്പ ഒരു 50% വന്നതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്യുക. ഞാനിപ്പോ കുക്കറിലായതുകൊണ്ട് ഞാൻ മഞ്ഞളും ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾ ആഡ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമ്മളെ പാകത്തിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ കപ്പ മുങ്ങുന്ന രീതിയിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. നമ്മൾ ഈ വെള്ളം എടുക്കില്ല, നമ്മൾ കപ്പ വേവിച്ചതിന് ശേഷം ഈ വെള്ളം നമ്മൾ കളയുകയാണ് ചെയ്യുക. പിന്നെ നമുക്കിതൊരു, ഞാനിവിടെ കപ്പ 2 വിസിലിന് വേണ്ടിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കത് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വെള്ളം മാറ്റിയിട്ട് നമുക്ക് കപ്പ മാത്രം മാറ്റി വെക്കാം. അതിൻ്റെ അപ്പുറം തന്നെ നമുക്കിനി അടുത്തതായിട്ട് ബീഫ് റെഡിയാക്കാം. നമുക്ക് കഴുകി വെച്ച കുക്കറിലേക്ക് ബീഫ് ആഡ് ചെയ്യാം. അപ്പൊ കഴുകി വെച്ച ബീഫ് നിങ്ങൾക്ക് ചെറുതായിട്ട് മുറിച്ചിട്ടാക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലാണ് മുറിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്യാം. ഫുള്ളായിട്ടല്ല, കുറച്ച് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. സവാളക്ക് പകരം കുഞ്ഞുള്ളിയാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിലേക്ക് നമുക്ക് ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റ് ചെയ്ത് നമുക്ക് അത് ആഡ് ചെയ്യാം. ഇനി നമുക്ക്, ഞാൻ നേരത്തെ വിനീഗർ പറയാൻ മറന്നുപോയിട്ടുണ്ടായി. നമ്മൾ നോൺ വെജിൽ യൂസ് ചെയ്യുമ്പോൾ വിനീഗർ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് വിനീഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് കൊത്തമല്ലിപ്പൊടി ആഡ് ചെയ്യാം, കൊറിയണ്ടർ പൗഡർ, പിന്നെ ഗരം മസാല, പിന്നെ മുളക് പൊടി, പിന്നെ പെപ്പർ പൗഡർ. ഇതിലേക്ക് തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. ആഡ് ചെയ്തിട്ട് നമ്മുടെ ടേസ്റ്റിന് അനുസരിച്ച് ഉപ്പും ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു 4 വിസിലിന് ഞാൻ വെക്കുന്നത്. നിങ്ങളുടെ ബീഫിന്റെ വലിപ്പത്തിന് അനുസരിച്ചിട്ടും അതുപോലെ തന്നെ കുക്കറിനനുസരിച്ച് നിങ്ങൾക്ക് വിസില്, അതായത് കുക്കറിന് എത്ര വിസിൽ വേണം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 4 വിസിലാണ് ബീഫ് ഇപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് പാന് ചൂടാക്കാൻ വെക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ആഡ് ചെയ്യാം. അതിലേക്ക് നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന സവാള നമുക്കിനി ആഡ് ചെയ്യാം. നമുക്ക് ഇത് നല്ലോണം വറുത്തെടുക്കാം. അതിന്റെ റോസ്മെല്ലൊക്കെ മാറി അതിന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഉള്ളിന്റെ റോസ്മെല്ലൊക്കെ മാറി കുറച്ചൊന്ന് വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമുക്ക് ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും മുറിച്ചത് ആഡ് ചെയ്യാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ജിഞ്ചറും ഗാർലിക്കിന്റെ എല്ലാം റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഉള്ളി നല്ലോണത് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ പൊടികൾ ആഡ് ചെയ്യാം. ഞാൻ അവിടെ മുളക് പൊടി, ഗരം മസാല, കൊത്തമല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെപ്പർ പൗഡർ, കറിവേപ്പില, ഇതൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. നമുക്കിതെല്ലാം ആഡ് ചെയ്ത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലകളുടെ ഒരു പച്ചപ്പ് മാറുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പൊ മസാലേൻ്റെ എല്ലാം ആ റോസ് സ്മെല്ലൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ആഡ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് നല്ല ഗ്രേവി ആയിട്ടാണ് ആക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല തിക്കായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം വരും. ഞാനിത് ഓൾറെഡി വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലാക്കിയിട്ട് ഞാൻ ആഡ് ചെയ്തത്. നമ്മൾ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചൊരു ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് നമുക്കിതൊന്ന് മസാല പിടിക്കുന്ന വേവിച്ചേക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കാം. 5 മിനിറ്റ് ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ആഡ് ചെയ്യാം. ഞാനിപ്പം ബീഫിലേക്ക് കപ്പ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് സ്മാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ആദ്യം തന്നെ സ്മാഷ് ചെയ്ത് വെച്ചത് കപ്പ അടിച്ചിട്ട് ഇതിനകത്തേക്ക് നമ്മളെ ബീഫിലേക്ക് ആഡ് ചെയ്താലും മതി.
इन नमुक अड़ेद आड्दे नाम वचिद पेरजीरक पड़ो अब ना आड् नमक कुछ और मिनट कपयू बीफ नाव और मिनट नमुक लो फ्लेम वे ना कपयू बीफ ना मिक्स वेलि इन नमक परीव आगे नमक सर्व आवे नमक फ्लेम ऑफ नम्मुडे अडिपोली कप्प बिरियाणी रेडी आयिट्टुंडे ट्राई चेय्तु नोक्कुक इष्टमायेंकिल एंडे वीडियो लाइकुम शेयरुम सब्सक्राइबुम चेय्यान मरक्करुत् अतुपोले तन्ने निंगळुडे वेलप्पेट्ट कमेंटुम कमेंट बॉक्सिल इडान मरक्करुत् पिन्ने नम्मुडे कप्प बिरियाणी उंडाक्कुम्पोल ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം നമ്മൾ കപ്പ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ട് വേവിക്കരുത് എന്നിട്ട് കപ്പ വേവാൻ കുറേ ടൈം എടുക്കും ഉപ്പിടാണ്ട് പകുതി വെന്തതിനു ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്യുക പിന്നെ കപ്പ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് നമുക്ക് ബോൺ പീസുകൾ എടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക ഇതാണ് എന്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ।